ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള നാടൻ ചിക്കൻ കറീൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇത് ഞാനല്ല ഉണ്ടാക്കുന്നത്, ഉമ്മയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ എൻ്റെ ഇഷ്ടപ്പെടാൻ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ എൻ്റെ ഈ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയേണ്ട നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്കിനി നമ്മുടെ ചിക്കൻ കറി ഉണ്ടാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചിക്കനൊക്കെ നല്ലോണം തന്നെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നമ്മുടെ ചിക്കൻ കറിക്ക് വേണ്ടിയിട്ടുള്ള സവാളയൊക്കെ നോക്കാം. അപ്പോൾ ഇതിന് ഞാൻ എടുത്തേക്കുന്നത് ഒരു വലിയ സവാള, പിന്നെ ഇവിടെ കുറേ ഞങ്ങൾ ഉള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഉള്ളിയാണ് ചിക്കൻ കറിയിൽ കൂടുതൽ ഉപയോഗിക്കുന്നത്. പിന്നെ 5 പച്ചമുളക്, പിന്നെ 3 ചെറിയ പീസ് ഇഞ്ചി, പിന്നെ കുറച്ച് നമ്മുടെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ നമ്മുടെ സവാളയും പിന്നെ അതുപോലെ തന്നെ ഉള്ളിയൊക്കെ നല്ലോണം തന്നെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഇനി നമുക്ക് നമ്മുടെ വെളുത്തുള്ളിയും പിന്നെ അതുപോലെ തന്നെ ഇഞ്ചിയും ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിങ് ജാറിലേക്ക് നമ്മൾ എടുത്ത് വെച്ചേക്കണം വെളുത്തുള്ളിയും പിന്നെ അതുപോലെ തന്നെ ഇഞ്ചിയും ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് നമ്മൾ ഒതുക്കിയെടുക്കാം. പിന്നെ അത് ഇവിടെ നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയും നല്ലപോലെ തന്നെ ഒതുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. അപ്പോൾ നമുക്കിനി നമ്മുടെ ചിക്കനിലേക്ക് ആവശ്യമായിട്ടുള്ളത് തേങ്ങയാണ്. അപ്പോൾ ഞാനിവിടെ കുറച്ച് തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഈ ഒരു ചെറിയ സ്പൂണിൽ 1/2 സ്പൂൺ പെരുംജീരകം, പിന്നെ 2 ഏലക്ക, പിന്നെ 1 ഗ്രാമ്പു, പിന്നെ 2 ചെറിയ പട്ട, പിന്നെ 4 കുരുമുളക്, ഇതൊക്കെ ചേർത്ത് വയ്ക്കാം. ഇനി നമുക്ക് അടുപ്പത്ത് ഒരു പാൻ വെച്ചിട്ട് അതിൻ്റെ അകത്ത് അത് ചൂടായി വരുമ്പോൾ അതിൻ്റെ അകത്തേക്ക് നമ്മുടെ വച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ തന്നെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ നമ്മളിത് വറുത്തെടുക്കുമ്പോൾ ലോ ഫ്ലെയിമിലാണ് ഇടേണ്ടത്. നല്ലോണം തന്നെ ഒരു ബ്രൗൺ കളറാവുന്ന വരെ നമ്മളിത് വറുത്തെടുക്കണം. നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് 1-2 ഉള്ളി ചെറിയ പീസായിട്ട് കട്ട് ചെയ്തത് ഇതിൻ്റെ അകത്തിട്ട് നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് വറുത്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് അടുപ്പത്ത് ഒരു ഉരുളി വെച്ച് കൊടുക്കാം. അതിൻ്റെ അകത്തേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ അകത്തേക്ക് നമ്മൾ നേരത്തെ ഒതുക്കി വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ വെളുത്തുള്ളിയും പിന്നെ അതുപോലെ തന്നെ ഇഞ്ചിയും ഒരു ബ്രൗൺ കളറാവണ വരെ നമുക്കിതൊന്ന് വെയിറ്റ് ചെയ്യാം. നമ്മളിത് ഇപ്പോൾ ഫുൾ ടൈം ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് ഇടേണ്ടത്. അപ്പോൾ ഇപ്പോൾ ഇത് നല്ലോണം തന്നെ ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് നമ്മുടെ സവാളയും നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവാളയും ഉള്ളിയും പിന്നെ അതുപോലെ തന്നെ പച്ചമുളകും ചേർത്ത് അതിൻ്റെ പച്ചമണം പോകുന്ന വരെ നമ്മളിത് ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് ഇടേണ്ടത്. നമുക്കിത് നല്ലോണം തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ഈ സമയം കൊണ്ട് നമ്മുടെ തേങ്ങയൊക്കെ നല്ലോണം തന്നെ വറുത്ത് നല്ല ബ്രൗൺ കളറായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തേങ്ങ വറുത്തെടുക്കേണ്ടത് ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെയാണ്. അപ്പോൾ ആ കാര്യം എല്ലാവരും ശ്രദ്ധിക്കണം. കാരണം നല്ലോണം തന്നെ വറുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിനി നമ്മുടെ ആ തേങ്ങ ഒന്ന് അരിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു മിക്സിങ് ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ എടുത്തേക്കുന്നത് ഏറ്റവും ചെറിയ ജാറല്ല, അതിനേക്കാളും തൊട്ട് വലിയ ജാറാണ്. അതിൻ്റെ അകത്തേക്ക് ഒരു 3/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം തന്നെ ഞാൻ ഇവിടെ അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നമ്മുടെ സവാളേൻ്റെ മിക്സിലേക്ക് വേണ്ടത് 2 തക്കാളിയാണ്. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മുടെ സവാളയൊക്കെ നല്ലോണം തന്നെ വഴുതി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഞാൻ നേരത്തെ കാണിച്ച 2 തക്കാളി ഞാനിവിടെ നല്ലോണം തന്നെ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് നമ്മുടെ തക്കാളിയൊക്കെ നല്ലോണം തന്നെ ഒന്ന് വഴുതി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് ഇത് നല്ലോണം തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ നല്ലോണം തന്നെ 1-2 മിനിറ്റിനുള്ളിൽ തന്നെ നല്ലോണം വെന്തൊഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്കുള്ള മസാല നോക്കാം. അപ്പോൾ ഞാൻ ഇവിടെ ഇങ്ങനത്തെ ഒരു ചെറിയ ബൗൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ഇനി 3 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ 4 ടേബിൾ സ്പൂൺ നമ്മുടെ സാധാ മുളക് പൊടി, പിന്നെ 4 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ. അപ്പോൾ ഈ മുളക് പൊടിയൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ 3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. അപ്പോൾ ഇതൊക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ചേർത്ത ആ മിക്സൊക്കെ ഞാനിവിടെ ഈ മിക്സിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഒരു സവാളേൻ്റെ മിക്സിലേക്ക് ചേർത്തിട്ട് നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ ഇതിവിടെ നല്ലോണം തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ ആ നേരത്തെ അരച്ച് വെച്ചേക്കണം നമ്മുടെ തേങ്ങേൻ്റെ മിക്സ് ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മുടെ ചിക്കൻ വേവാനുള്ള വെള്ളം നമുക്ക് ഇഷ്ടമുള്ള അത്രയും വെള്ളം നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ ചിക്കൻ വേവാൻ അത്ര വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഉപ്പാണ്. അപ്പോൾ നമ്മൾ നേരത്തെ ഗ്രേവിയിലാണ് ഉപ്പ് ചേർത്തേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്തും നമ്മൾ ആവശ്യത്തിനായിട്ടുള്ള ഉപ്പ് ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്തിട്ട് നമ്മൾ പിന്നെയും നല്ലോണം തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ഇനി ഇത് മൂടി വെച്ചിട്ട് ഇത് നമ്മൾ തിളക്കണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതിവിടെ നല്ലോണം തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ അകത്തേക്ക് നമ്മുടെ ചിക്കൻ്റെ പീസസൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ ചിക്കൻ്റെ പീസസ് എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മളിതൊരു 15 മിനിറ്റ് കഴിയുമ്പോൾ തുറന്ന് നോക്കുമ്പോഴത്തേക്കും മസാലയൊക്കെ നമ്മുടെ ഇറച്ചിയുമൊക്കെ പിടിച്ചിട്ടുണ്ടാവും. എന്നിട്ട് നമ്മുടെ ചാറൊക്കെ ഏകദേശം ഒന്ന് വറ്റിയൊക്കെ വരണ്ടാവും. അപ്പോൾ നമ്മളിതൊന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം. 15 മിനിറ്റ് കഴിയുമ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളിത് 10 മിനിറ്റ് കഴിയുമ്പോൾ നോക്കുമ്പോഴത്തേക്കും നമ്മുടെ കറിയൊക്കെ നല്ലോണം തന്നെ മസാലയൊക്കെ പിടിച്ച് തന്നെ ഉണ്ടാവും. നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് 2 ടേബിൾ സ്പൂൺ ചിക്കൻ മസാലയും പിന്നെ അതുപോലെ തന്നെ ഗരം മസാലയും പിന്നെ കറിവേപ്പിലയും കൂടി ചേർത്ത് നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് മൂടി വെച്ച് കൊടുക്കാം. പിന്നെ ചിലവരൊക്കെ കറിവേപ്പിലേൻ്റെ ഒപ്പം മല്ലിയിലയും കൂടി ചേർക്കും. അപ്പോൾ ഞാനിവിടെ അത് ചേർത്ത് കൊടുക്കണില്ല. നമ്മളിത് നല്ലോണം തന്നെ ഒന്ന് മിക്സ് ചെയ്ത് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാറൊക്കെ നല്ലോണം തന്നെ കുറുകി വന്നിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ കറിയൊക്കെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ചാറൊക്കെ നല്ലോണം കുറുകി വരുമ്പോഴത്തേക്കും നമ്മുടെ ചിക്കൻ കറിയൊക്കെ റെഡി ആവും. പിന്നെ നമ്മളിത് ഇപ്പോൾ ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് വയ്ക്കേണ്ടത്. അപ്പോൾ നമുക്കിതൊരു 10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ചിക്കൻ കറിയൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇതെല്ലാവരും തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മൾ 10 മിനിറ്റ് കഴിയുമ്പോൾ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അടിപൊളി ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളിത് ഇവിടെ സെർവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ കറിയൊക്കെ നല്ല അടിപൊളിയായിട്ട് വെന്തൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും തന്നെ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവരും തന്നെ ഇങ്ങനെയാണ് നല്ല ടേസ്റ്റി ആയിട്ടുള്ള നാടൻ ചിക്കൻ കറി ഉണ്ടാക്കണേന്ന് കണ്ടില്ലേ. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാവരും തന്നെ വീട്ടിലൊന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ എൻ്റെ ഈ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി വീഡിയോസുമായി നമുക്ക് കാണാം. എല്ലാവർക്കും ബൈ.